ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു ഹർഷാസ് കിച്ചൺ. ഇന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളി ചിക്കൻ ചീസ് റോളിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നോമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കാം, വീഡിയോയിലോട്ട് കിടക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 6 കഷ്ണം ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലൊന്നും ഇല്ലാത്തൊരു ചിക്കൻ. അത് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞളും മുളകൊക്കെ ചേർത്തിട്ടൊന്ന് വേവിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. അതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ എടുക്കുന്നത് പോലെ തന്നെ. ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിനകത്തേക്ക് ഇനി ഒരു 1.5 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, വളരെ ചെറുതായിട്ട് തന്നെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ചിക്കൻ വേവിച്ചപ്പോൾ അതിനൊപ്പം തന്നെ വേവിച്ചൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. വളരെ ചെറുതായിട്ടുള്ള ഉരുളക്കിഴങ്ങ് മതി കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലും ഒരു പച്ചമുളകും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് പേസ്റ്റ് ആക്കിയത്, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ സ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ സെപ്പറേറ്റ് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഞാൻ ചിക്കൻ വേവിച്ചപ്പോൾ അത്യാവശ്യം ഉപ്പിട്ടിട്ടായിരുന്നു വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മളിനി ചീസ് ഫില്ല് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചീസിന് അത്യാവശ്യം ഉപ്പുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി വേറെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. നന്നായിട്ട് തന്നെ ഇനി കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഉരുളക്കിഴങ്ങും ആ മസാല എല്ലാ ഭാഗത്തേക്കൊന്നും ആകുന്ന രീതിയിൽ നമ്മൾ മസാല നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ചീസ് ഫില്ല് ചെയ്യാം. നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു റോളിൻ്റെ ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ബോളായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ചീസ് ഫില്ല് ചെയ്യാതെയും പൊരിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് കുറച്ച് ചീസ് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. നമ്മളിതുപോലെ ഒന്ന് കൈവച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മളൊരു ഉന്നക്കാടേക്ക് ഷേപ്പിലേക്ക് ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നതിലും എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാലൻസ് ഉള്ള എല്ലാ മസാലയും ഷേപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് കട്ട്ലേറ്റിനൊക്കെ ആകുമ്പോൾ മസാലയൊക്കെ വഴറ്റിയിട്ടൊക്കെ വേണം ചെയ്യാനായിട്ട്. ഇത് നമുക്ക് പച്ചയ്ക്ക് തന്നെ മസാലയൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാം തന്നെ ചീസ് വെച്ചിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് 2 മുട്ട ആവശ്യമാണ്, കുറച്ച് റസ്ക് പൗഡർ ആവശ്യമാണ്. ബ്രെഡ് ആയാലും മതി കേട്ടോ. നമുക്ക് ഈ മുട്ട ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഈ മുട്ടയിലും റസ്ക് പൊടിയിലും ഒന്ന് മുക്കിയെടുക്കണം. നമുക്കിനി റസ്കിലും കൂടി ഒന്ന് മുക്കിയെടുക്കാം. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിൽ ഒന്ന് റോൾ ചെയ്തെടുക്കാം. നമ്മളെല്ലാം തന്നെ ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ചീസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ എല്ലാ സൈഡും ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ മറിച്ചിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ചീസ് പൊട്ടി പുറത്തോട്ട് വരും. ഇത് ഗോൾഡൻ കളർ ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന അതേപോലെ തന്നെ. നല്ല ഗോൾഡൻ കളറിലേക്ക് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാലൻസ് ഉള്ളതും നമുക്കിതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ മറിച്ചിട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചീസ് റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നോമ്പിന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും തന്നെ മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. താങ്ക്